Assalamualaikum, welcome to my channel. ഇന്ന് ഞാൻ ഒരു കിഡിലൻ കിളിക്കുടിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഇത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണിത്. അപ്പം നമുക്ക് ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇതിലോട്ടുള്ള മസാല നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഉള്ളി നല്ലോണം നമുക്ക് വാട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ പച്ചമുളക് ചതച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ മസാലപ്പൊടികളൊക്കെ ചേർക്കുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ പൊട്ടറ്റോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊട്ടറ്റോ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. നമ്മൾ 2 പൊട്ടറ്റോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മസാല ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മസാല ഒന്ന് ചൂടാറി കിട്ടണം. എന്നിട്ട് വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കിളിക്കൂട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ കാടമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാടമുട്ട ഉപയോഗിച്ചാണ് ഞാനിവിടെ കിളിക്കൂട് റെഡിയാക്കി ഇടുന്നത്. പിന്നെ ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റോൾ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ സേമിയ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വറുക്കാത്ത സേമിയനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി വറുത്ത സേമിയ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാല എടുത്തിട്ട് കയ്യിലൊന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിന് നടുക്കലായിട്ട് നമുക്ക് ഒരു മുട്ട വെച്ച് കൊടുക്കാം. എന്നിട്ടിത് ആ മുട്ടയിലൊന്ന് മുക്കിയിട്ട് സേമിയയിൽ നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം അങ്ങനെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ് കേട്ടോ അതിങ്ങനെ റോൾ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നല്ല ചൂടായ എണ്ണയിലോട്ടിട്ട് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള കിളിക്കൂടൊക്കെ അത് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണിച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.